നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് വിഷയങ്ങൾ, അത് ആ മണ്ഡലവുമായി നേരിട്ട് ബന്ധപ്പെട്ടതും ബന്ധപ്പെടാത്തതുമായ ഒരുപാട് വിഷയങ്ങൾ, ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്നുണ്ടായ സാഹചര്യങ്ങൾ, ഉമ്മൻചാണ്ടിയുടെ ചികിത്സ, മണ്ഡലത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചോദ്യങ്ങൾ, അതിന് യു ഡി എഫ് നൽകിയ മറുപടി, സംവാദത്തിനുള്ള വെല്ലുവിളികൾ, മറുപടികൾ, ഇതെല്ലാം നിറഞ്ഞ് പെയ്ത ഒരു പ്രചാരണ രംഗമായിരുന്നു. ഇപ്പോൾ കെ സി ബിബിൻ നമുക്കൊപ്പം ചേരുന്നു. കെ സി, മണർകാടാണ് കെ സി ഉള്ളതെന്ന് മനസ്സിലാക്കുന്നു, മഴയ്ക്കൊരു സാധ്യതയുണ്ട് എന്ന് രാവിലെ മുതൽ അല്ലെങ്കിൽ ഇന്നലെ മുതൽ തന്നെ കരുതപ്പെടുന്നുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ സംശയമില്ലെന്ന് തോന്നുന്നു, വോട്ട് മഴ തന്നെ പെയ്യും. അവിടെ എന്താണ് സ്ഥിതി? അബ്ജിത്, അങ്ങനെയാണ് മുന്നണികൾ പ്രതീക്ഷിക്കുന്നത്. ഒരു ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ടും ഇത്ര വലിയ വീറും വാശിയും കൂടെ ഇവിടെ പ്രചരണം നടന്നുകൊണ്ട് വലിയ തരത്തിലുള്ള ഒരു വോട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ വലിയ വോട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഈ മുന്നണികൾ അവകാശപ്പെട്ട വിധമുള്ള വലിയ ഭൂരിപക്ഷവും ഉണ്ടാകും. ഇത് മണർകാടുള്ള ഗവൺമെന്റ് യു പി സ്കൂളാണ്. യു പി സ്കൂളിൽ 4 ബൂത്തുകളാണുള്ളത്, 85, 86, 87, 88, ഒരു ഗ്രീൻ ബൂത്ത് ഉൾപ്പെടെയാണ്. രാവിലെ തന്നെ നമുക്ക് കാണാം ആളുകൾ എത്തിയിട്ടുണ്ട്. നേരത്തെ മുൻപും ഈ ബൂത്തുകളിൽ ഇത്തരത്തിൽ തന്നെയാണ് രാവിലെ തന്നെ ആളുകൾ വന്ന് പോൾ ചെയ്യുന്നൊരു ബൂത്താണെന്നാണ് ഇവിടുത്തെ ബൂത്ത് ഏജന്റുമാരൊക്കെ പറയുന്നത്. ഏതായാലും ഇന്നിപ്പോൾ സുഖമായി നടക്കുന്നുണ്ട്. 4 പോളിംഗ് ബൂത്തുകളിലും പോളിംഗ് ആരംഭിച്ചു. പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ആർക്കുമില്ല, വോട്ടർമാർക്കില്ല. കന്നി വോട്ടർമാരൊക്കെ തന്നെ രാവിലെ എത്തിയിട്ടുണ്ട്. പ്രായമുള്ള ആളുകളും രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. ഈ മഴ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ആളുകൾ നേരത്തെ വന്ന് പോകുന്നത് എന്നാണ് അല്പം മുമ്പ് ഇവരോടൊക്കെ സംസാരിച്ചപ്പോൾ ഇവരൊക്കെ പറയുന്നത്. കാരണം മഴയുടെ ഒരു സൂചന ഉണ്ട്, കൃത്യമായി ഉണ്ട്, ആകാശത്ത് നമുക്കിവിടെ കാണാനും പറ്റുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നേരത്തെ വന്ന് വോട്ട് ചെയ്ത് പോകുക എന്നുള്ളതാണ്. ഏതായാലും വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കാഴ്ചയാണ്. വലിയ ഭൂരിപക്ഷം, വലിയ തരത്തിലുള്ള ഒരു പോളിംഗ് ശതമാനത്തിലേക്ക് പുതുപ്പള്ളി പോകും എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ബൂത്തുകളിലെ കാഴ്ചകളാണ് ഇപ്പോൾ ഇവിടെയുള്ളത്.